കാഞ്ഞങ്ങാട് മത്സ്യ മാർക്കറ്റിൽ ആരോഗ്യവകുപ്പും ഫിഷറീസ് നഗരസഭാ ഉദ്യോഗസ്ഥരും സംയുക്ത പരിശോധന നടത്തി. രാസവസ്തുക്കൾ കലർത്തിയതും പഴകിയതുമായ മത്സ്യങ്ങളുടെ വിൽപ്പന തടയുന്നതിൻ്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാസവസ്തുക്കൾ കലർന്ന മീൻവിൽപ്പന നടത്തുന്നതിനുള്ള പരാതിയിൽ വ്യാപകമായ പരിശോധന നടന്നു. കാഞ്ഞങ്ങാട് മത്സ്യമാർക്കറ്റിലും പരിശോധന നടന്നു. ആരോഗ്യ വിഭാഗം, ഫിഷറീസ് നഗരസഭാ ഉദ്യോഗസ്ഥർ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. മത്സ്യമാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തിച്ച മീനുകൾ പരിശോധിച്ചു. മൊത്ത വിൽപ്പന സ്റ്റാളുകളും ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളും സംഘം പരിശോധിച്ചു. ആരോഗ്യവകുപ്പിന്റെ ഫുഡ് സേഫ്റ്റി വിഭാഗം, വിജിലൻസ് വിഭാഗം, നഗരസഭാ ഉദ്യോഗസ്ഥരും സംയുക്തമായാണ് പരിശോധനയ്ക്ക് എത്തിയത്. വിശദമായ പരിശോധനയിൽ രാസവസ്തുക്കൾ കലർത്തിയ മീനുകൾ കണ്ടെത്താനായില്ല. മത്സ്യമാർക്കറ്റിന്റെ അരികിൽ സൂക്ഷിച്ച പഴകിയ മീനുകൾ കണ്ടെത്തി. 15 സ്ഥാപനങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു. അപ്പോൾ പരിശോധിച്ച സ്ഥാപനങ്ങളിലൊന്നും ഫോർമലിൻ്റെയോ അമോണിയയുടെയോ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ ഫിഷ് മാർക്കറ്റിൻ്റെ പുറകുവശത്തായി ഏകദേശം ഉപയോഗശൂന്യമായ 95 മത്സ്യം ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. അത് നശിപ്പിക്കുന്നതിനായിട്ട് മുനിസിപ്പൽ വിഭാഗം ഹെൽത്ത് മുനിസിപ്പാലിറ്റി ഹെൽത്ത് വിഭാഗത്തിന് നമ്മൾ കൈമാറും. ഫുഡ് സേഫ്റ്റി ഓഫീസർ ഹേമാംബിക, അസിസ്റ്റന്റ് കമ്മീഷണർ മുരളി, ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അജിത, ഫുഡ് സേഫ്റ്റി വിജിലൻസ് വിഭാഗം സ്ക്വാഡ് അംഗം വിനോദ് കുമാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരായ PV സീമ, VV ബീന, P സജികുമാർ, വർക്കർ ദിനേശൻ, ഡ്രൈവർ പ്രശാന്ത് തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വമേകി.